അവൻ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ നടന്നെങ്കിൽ രോഹിണി ചേച്ചിയെ ഒരിക്കലും അമ്മയ്ക്ക് കാണാൻ പറ്റില്ലായിരുന്നു. സുഭാഷേ, ഒന്ന് ജോർജ് ഡോക്ടറുടെ ഹോസ്പിറ്റലിൽ വരെ പോണം, എനിക്ക് തീരെ വയ്യ. എന്നിട്ട് രോഹിണി മോളെ കാണാൻ പോണം. മോളുടെ ഭാഗത്ത് ശരി, മോള പാവം. മോളെ, അമ്മ പലതും മനസ്സിലാക്കി തോന്നുന്നു. വിശ്വസിക്കാതിരുന്നത് പലതും വിശ്വസിച്ചു എന്ന് തോന്നുന്നു. എല്ലാം അറിഞ്ഞു ഞാൻ. പറയേണ്ടവരെല്ലാം എന്നോട് പറഞ്ഞു. എന്തൊരു ചതിയാ മോളെ, ഇങ്ങനത്തെ മനുഷ്യരുണ്ടാവോ? പത്രത്തിലൂടെ പലപ്പോഴും വായിക്കുന്ന വാർത്തകൾ നമ്മുടെ ജീവിതത്തിലും സംഭവിച്ചു. അത്രയും മനസ്സിലാക്കിയ മതിയമ്മ. മക്കളെ പോലും മാറ്റി നിർത്തിയിട്ട് സ്നേഹിച്ചതാ അവൻ മാത്രമാണ് നല്ലതെന്ന് വിശ്വസിച്ചതാ? രേഖന വന്ന് ഓരോന്ന് പറഞ്ഞപ്പോ തകർന്നു പോയി മോളെ. ഹോസ്പിറ്റലിൽ പോയിട്ടാ വരുന്നത്. അമ്മയുടെ ബി പി കൂടി. ഇന്നവിടെ കിടക്കാൻ പറഞ്ഞിട്ടും അതിന് നിന്നില്ല ഞാൻ. എനിക്കെന്റെ മോളെ കാണണമായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും എന്റെ മോളൊരു ശക്തമായി തീരുമാനം എടുത്തല്ലോ. ചതിയും വഞ്ചനയും അറിയാത്ത ഒരാളോട് കഴുത്തിൽ താലി കെട്ടിത്തരാൻ പറഞ്ഞല്ലോ. അവിടെയും മോളെ ചതിച്ചത് അമ്മയാ. കുറ്റപ്പെടുത്തില്ല ഞാൻ. എന്നെയും ലീന ടീച്ചറിനെയും രഹനെയും പോലെ ഒരുപാട് നല്ല കുടുംബത്തിൽ പിറന്ന കുട്ടികളെയും അവരുടെ ബന്ധുക്കളെയും അതിവിദഗ്ധമായി കബളിപ്പിച്ചവനാ. അങ്ങനെ ഒരുത്തന് നമ്മളെ കേട്ട് വെള്ളം കുടിപ്പിക്കാൻ ഒരു പ്രയാസവുമില്ല. അതുകൊണ്ടാ അമ്മയും അച്ഛനും ഒക്കെ അവനെ അന്ധമായി വിശ്വസിച്ചു പോയത്. ഞങ്ങളെക്കാളും അവനെ വിശ്വസിക്കുന്ന ഒരാളുണ്ട്. അവരെ പ്രാണനായി കരുതുന്ന ഒരാള് ലക്ഷ്മോള്. അമ്മയെ വെറുക്കണമെന്നും അച്ഛനെ സ്നേഹിക്കണമെന്നും മോളോട് ഏത് നേരവും പറഞ്ഞത് ഞാനാ. അതുകൊണ്ട് അവനിനി തെറ്റുകാരനാണെന്ന് പറഞ്ഞാലും മോള് വിശ്വസിക്കത്തില്ല. നമ്മള് കള്ളം പറയുകയാണെന്നേ പറയൂ. എങ്ങനെ ഈ സാഹചര്യത്തെ മറികടക്കണമെന്ന് അറിയില്ല മോളെ. എന്റെ കുടുംബത്തില് എന്റെ മക്കൾക്ക് എന്തുകൊണ്ട് ഇങ്ങനെ വന്നുവെന്ന് അറിയില്ല. സമാധാനമായി പോകുന്ന കുടുംബങ്ങൾ പലപ്പോഴും മക്കളുടെ വിവാഹത്തോടെയാണല്ലോ തകർന്നു പോകുന്നത്. കയറി വരുന്നവർക്ക് നമ്മുടെ സ്നേഹവും നമ്മുടെ ജീവിത രീതികളും ഒന്നും മനസ്സിലായിക്കൊള്ളണമെന്നില്ല. എന്റെയും നന്ദന്റെയും വിവാഹം പരാജയമായിരുന്നു. വീട്ടിൽ കയറ്റം കൊള്ളാത്തവർ പടികയറി വന്നു. അവിടെ കഴിഞ്ഞു എല്ലാം. മോളിൽ ലക്ഷ്യമോള് അനുഭവിക്കേണ്ടതൊക്കെ ആ ദുഷ്ടന് കൊടുത്തല്ലോ. എല്ലാം പൊയ്ക്കോട്ടെ, എല്ലാം നഷ്ടപ്പെട്ടോട്ടെ. എന്റെ ഏറ്റവും വലിയ സ്വത്ത്,
എന്റെ അച്ഛനും അമ്മയും നന്ദനും മോളുവ ആ സ്വത്ത് എനിക്ക് തിരിച്ചു കിട്ടിയാ മതി. അമ്മയെ പോലെ നന്ദനെ പോലെ അച്ഛനും മോളും എന്റെ അരികിലേക്ക് വന്നാ മതി. അവിടെ പിന്നെ എല്ലാ നഷ്ടങ്ങളും ഞാൻ മറക്കും. ഈ സ്വത്തൊക്കെ എത്ര കാലം അനുഭവിക്കാൻ പറ്റുമെന്ന്. ഇന്ന് നേടുന്നതൊക്കെ മറ്റാർക്കെങ്കിലും സ്വന്തമാവും. ജീവിച്ചിരിക്കുമ്പോ നെഞ്ചോട് ചേർത്ത് നിർത്തിയവരൊക്കെ അരികിലുണ്ടാവണം. അവരുടെ സ്നേഹം കിട്ടണം. അതിൽ കവിഞ്ഞെനിക്കൊന്നും വേണ്ട. അമ്മ പോയിട്ട് വരാം. അമ്മേ ഇനി സൂക്ഷിക്കണം അവന്. ഞാൻ വന്നത് വഴക്കിടാനായിട്ടല്ല. സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞു. ആരാണ് ശരിയെന്നും തെറ്റുമെന്നൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞു. രോഹിണിയെ കണ്ടോ? അമ്മയെല്ലാം മനസ്സിലാക്കാൻ വൈകിപ്പോയി. കുറ്റം പറഞ്ഞിട്ട് കാര്യമല്ല. അതുപോലെ കണ്ണുമൂടി കെട്ടാൻ കഴിയുന്ന ഒരുത്തനാവൻ, ഇതുപോലെ തെറ്റിദ്ധാരണ പരത്താൻ കഴിയുന്ന ഒരുത്തനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. എന്തു ചെയ്യാനാ? അതെല്ലാം കണക്കിലെടുക്കാതെ ആരെയും വിശ്വസിക്കാതെ രോഹിണിയുടെ സ്വത്തെല്ലാം അവന്റെ പേരിലാക്കി. ഇനിയിപ്പോ അതെല്ലാം തിരികെ വാങ്ങാൻ ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ പിന്നെ അവർക്കെല്ലാം വന്നു ചേർന്നോങ്കി അവനെ കൊല്ലണം. ഇനിയിപ്പോ തല്ലിട്ടും കൊന്നിട്ട് എന്താ കാര്യം? നഷ്ടപ്പെടേണ്ടതൊക്കെ നഷ്ടപ്പെട്ടു കഴിഞ്ഞു. നന്ദനെല്ലാം മനസ്സിലായ സമയത്താ അപകടം ഉണ്ടായത്. അതിന് പിന്നിലും അവൻ തന്നെയാ. നന്ദനും അമ്മയെ പോലെ എല്ലാവരെയും വന്ന് കണ്ടിരുന്നു കൂട്ടത്തിൽ എന്നെ. അവിടെ അവൻ എന്തോ മണത്തു. നന്ദനെ കൊല്ലാനും തീരുമാനിച്ചു. അതാണ് സത്യം. അതുകൊണ്ട് അമ്മയുനെ സൂക്ഷിക്കണം. പിടിക്കപ്പെട്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവൻ പിന്നെ എന്തും ചെയ്യും. ഇതിനിടയിൽ ജോസാറിന് വീണ്ടും ജയിലിലടയ്ക്കാൻ അമ്മ കാണിച്ച ആവേശം മണ്ടത്തരമായിപ്പോയി. അത്രയും നല്ല സ്വഭാവമുള്ള ഒരാളെ അധികം കാണാൻ പറ്റില്ല. രോഹിണിക്ക് യോജിച്ച ആളെ തന്നെയാ ദൈവം കൊണ്ട് കൊടുത്തിരിക്കുന്നത്. അത് രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നതിന് പകരം ജയിലിലേക്ക് പറഞ്ഞു വിടുക അമ്മ ചെയ്തത്. ഞാൻ അങ്ങോട്ട് പോവുക ജോസാറിനെ കാണാൻ. അദ്ദേഹത്തിന്റെ ജയിൽവാസത്തിന് ഞാനാണ് കാരണക്കാരിയായതെങ്കിൽ പുറത്ത് കൊണ്ടുവരാനും എനിക്കറിയാം. കൊന്നതവന അമ്മയുടെ മോളെ ക്രൂരമായി കൊലപ്പെടുത്തിയത് അമ്മയുടെ മരുമോൻ തന്നെയാ. ഇനിയും പല മരണങ്ങളും അവന്റെ മനസ്സിലുണ്ട്. അതിലൊന്ന് അമ്മയാവാതിരിക്കാൻ സൂക്ഷിക്കണം. കൊല്ലട്ടെ, അവൻ എന്റെയും കഴുത്ത് കണ്ടിക്കട്ടെ. ജീവിതകാലം മുഴുവനും കരയാനുള്ളതല്ലേ. സ്നേഹത്തോടെ പെരുമാറിയിട്ട് ഒന്ന് മുന്നിലെത്തിച്ചെന്നാ മതി അമ്മേ. പിന്നെ അവ ആരെയും കൊല്ലില്ല. എനിക്കിനി ഒന്നിനും വയ്യ. അത്രയ്ക്കും മരവിച്ചു പോയി. വിശ്വട്ടൻ ഇപ്പോഴും മരുമകനെ ജീവനായിട്ട് കരുതുക. എല്ലാറിഞ്ഞ ശേഷം പിന്നെ വിശ്വട്ടനെ കാണാൻ പറ്റുമെന്ന് ദൈവത്തിന് മാത്രം അറിയാം.
മകളുടെ കൊലയാളിയെ കാണാനും ശപിക്കാനാണോ എത്തിയത്? അല്ല, എന്റെ മോൾക്കും എന്റെ കുടുംബത്തിനും വേണ്ടി നല്ലത് മാത്രം ചെയ്തിട്ട് തിരികെ തന്നത് നരകം മാത്രമാ. സാറിന്റെ അമ്മച്ചിയുടെയും സാറിന്റെയും മനസ്സറിയായിരുന്നു. എന്നിട്ടും പലപ്പോഴും തെറ്റിദ്ധാരണയുടെ പുറത്ത് ഒരുപാട് ദ്രോഹിച്ചു പോയി. പരാതിയില്ല എനിക്ക്. ടീച്ചർ സത്യങ്ങൾ തിരിച്ചറിഞ്ഞു എന്ന് മനസ്സിലായി. അത് എന്നെ മഹാഭാഗ്യം. എല്ലാവരെയും പോയി കണ്ടു. ഞെട്ടലൂടെ എല്ലാം കേട്ടത് ഒരാൾക്ക് ഇങ്ങനെയൊക്കെ ആയിത്തീരാൻ കഴിയുമെന്ന് അവൻ തെളിയിച്ചു തന്നു. രോഹിണിയുടെ ലീന ടീച്ചറിന്റെ ഹസ്ബൻഡ് ഒരാളാണെന്ന് ഞാൻ മാസങ്ങൾക്ക് മുമ്പ് തന്നെ അറിഞ്ഞിരുന്നു. അവസാനം രോഹിണിയും ലീന ടീച്ചറൊക്കെ സത്യങ്ങൾ മനസ്സിലാക്കിയിട്ടും അത് മൂടിവെച്ചുകൊണ്ട് നടന്നാണ് പ്രശ്നം വഷളാക്കിയത്. അന്നേ ഇതെല്ലാവരോടും പറയണമെന്ന് ഞാൻ പറഞ്ഞതാ. പിന്നെ അച്ഛനും അമ്മയൊക്കെ വേദനിക്കുന്ന അയാൾക്ക് ഭയം. രഹന എന്ന് പറയുന്ന കുട്ടിയും ഇതേ കാരണത്താലാണ് എല്ലാം മൂടിവെച്ചുകൊണ്ട് നടക്കുന്നത്. അവനെക്കുറിച്ച് ശരിക്കൊരു അന്വേഷണം നടത്തി. ഞെട്ടിപ്പോയി. പല പെൺകുട്ടികളുടെയും വേദനിക്കുന്ന കഥകൾ കേട്ടപ്പോ. സാറിന് ജോലി പോയല്ലോ, സാറിനെ ഞാൻ തന്നെ ജയിലിലാക്കിയല്ലോ. എന്നെങ്കിലും ഒരു ദിവസം ടീച്ചർ ഇതുപോലെ കരയുന്നും പശ്ചാത്തപിക്കുന്നും രോഹിണിയും അമ്മച്ചിയും ഞാനും ഒക്കെ പറഞ്ഞതാ. നേരത്തെ പ്രതീക്ഷിച്ച രംഗമായതുകൊണ്ട് എനിക്കിതൊരു വലിയ അത്ഭുതമൊന്നും തോന്നുന്നില്ല ടീച്ചറെ. പെൺകുട്ടികളെ സ്വാധീനിക്കാനും അതേ സമയത്ത് അവരെ കീറി മുറിക്കാനും കഴിവുള്ളൊരുത്തനാ ഈ ശരത്ത്. ഇനിയിപ്പോ ഭയക്കേണ്ടത് ടീച്ചറാ. നന്ദൻ സത്യങ്ങൾ തിരിച്ചറിഞ്ഞപ്പോഴാ അവനെ നിശബ്ദനാക്കാൻ നോക്കിയത്. അതുപോലെ ഇനി ടീച്ചറിനെയും അവൻ ലക്ഷ്യം വെക്കും. സൂക്ഷിച്ച് മുന്നോട്ട് പോയില്ലെങ്കിൽ വ്യത്യസ്തനായ ഒരു ക്രിമിനലാണ് മരണവുമായിട്ട് പിന്നിലുള്ളതെന്ന് ഓർക്കണം. അവൻ കൊന്നുകളഞ്ഞല്ലോ എന്നെ. ഇതിനപ്പുറം ഇനി എന്ത് ചെയ്യാനാ? മകളുടെ ജീവൻ എടുക്കുമ്പോ ഒരു അമ്മയുടെ പ്രാണനും അവിടെ തീരുക. തീർന്നു, ഇനി ജഡം കണക്ക് ജീവിക്കാം. പിന്നെ അതിനിടയിൽ ഇത്തിരി ആശ്വാസം തന്നു സാറ്. എന്റെ മോളെ ഏറ്റെടുത്തുകൊണ്ട് നന്ദിയുണ്ട്. എന്റെ മോക്ക് നല്ലൊരു ജീവിതം കൊടുത്തതിന്. നന്ദിയുണ്ട്. എന്റെ മോക്ക് നല്ലൊരു ജീവിതം കൊടുത്തതിന്. ടീച്ചർ എന്റെ മുന്നിൽ ഇങ്ങനെ കൈകൾ കൂപ്പരുത്. രോഹിണിക്കൊരു ജീവിതം കൊടുത്തെങ്കിലും അയാൾ ജീവിക്കണമെങ്കിൽ ലച്ചും മോൾ അരികിലെത്തണം. എന്നാ മോളെ കൊണ്ട് അച്ഛനെ സ്നേഹിക്കാൻ പഠിപ്പിച്ചില്ലേ ടീച്ചർ? അവര് വല്ലാതെ അങ്ങ് അടുത്തില്ലേ? അങ്ങനെ അടുപ്പിച്ച മോളെ കൊണ്ട് അവന് വെറുപ്പിക്കാനും എനിക്കറിയാം. അതിന് പെട്ടെന്ന് സാധിക്കില്ല ടീച്ചറെ. ഏതായാലും കാര്യങ്ങൾ ഇത്രത്തോളം ആയില്ലേ. ഇനി സാവകാശം മോളെ തിരികെ കൊണ്ടുവന്നാ മതി. പക്ഷെ നിരപരാധിയാണെന്ന് മനസ്സിലായെങ്കിൽ എന്നെ ഇവിടെ നിറക്കാൻ ഞാനതിന് ശ്രമിക്കും. പുറത്ത് കൊണ്ടുവരികയും ചെയ്യും. നന്മ ഒരുപാടുണ്ടായിട്ടും അത് കാണാതെ ദുഷ്ടനായി ഒരുത്തിനെ വളർത്തിയതിന് എനിക്ക് ദൈവം തന്ന ശിക്ഷയാണിത്. എന്റെ രാഖിമോളുടെ മരണം. നന്ദേട്ടനെ സൂക്ഷിക്കുന്ന ശരത്തേട്ടാ, രാത്രിയിൽ ഒന്ന് രണ്ട് തവണ മൊബൈലിൽ ആരോട് സംസാരിക്കുന്ന നന്ദേട്ടനെ ഞാൻ കണ്ടു. ചോദിക്കുമ്പോ മന്ദബുദ്ധികളെ പോലെ ഓരോന്നും പറയുന്നു. എന്നാലും മൊബൈലിലൂടെ സംസാരിക്കുന്നത് ഗൗരവത്തോടെയാ. അന്ന് ആ സ്കൂട്ടറിന്റെ ബ്രേക്ക് കെട്ടിയത് അവനായിരിക്കോ? ആ, അതിനൊക്കെയുള്ള സാധ്യതയുണ്ട്. ഒന്ന് സൂക്ഷിച്ചും കണ്ടു പോയില്ലെങ്കിൽ പ്രശ്നമാ. നമ്മളാണെങ്കി ആ മുടിഞ്ഞവൻ ഓർമ്മയില്ലാന്ന് കരുതിയിട്ട് അവന്റെ മുമ്പിൽ നിന്ന് എന്തെല്ലാം പറഞ്ഞു. അങ്ങനെ അവൻ നമ്മളെ മണ്ടനാക്കുവാണെങ്കിൽ
എന്റെ ഈ വീട്ടിലെ നിലനിൽപ്പ് പ്രശ്നമാവും. അത് ഒഴിവാക്കാൻ അവൻ എന്തെങ്കിലും കൊടുത്തങ്ങ് കൊല്ലുന്നതാ നല്ലത്. എനിക്കിനി ആരെയും കൊല്ലാനും തല്ലാനൊന്നും വയ്യ. ജയിലിൽ കടന്ന് പ്രസവിക്കാനും വയ്യ. അല്ലെങ്കിൽ തന്നെ അമ്മയാവാൻ എനിക്ക് താല്പര്യമൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഇവിടെ പിടിച്ചു നിൽക്കാൻ വേണ്ടിയാ അവന്റെ കുഞ്ഞിനെ ഞാൻ ചുമന്നുകൊണ്ട് നടക്കുന്നത്. അതുകൊണ്ടേ അബദ്ധമൊന്നും കാണിക്കാൻ ഞാനില്ല. എങ്കി നീ അനുഭവിക്കും. എന്നോട് വഴക്കിടാതെ എത്രയും പെട്ടെന്ന് ഈ ആദ്യമൊക്കെ ഒന്ന് അവസാനിപ്പിക്കാൻ നോക്ക്. അമ്മായി അമ്മയും ഏതാണ്ടൊക്കെ മനസ്സിലാക്കിയെന്ന് തോന്നുന്നേ. ഇനി അതിജീവനത്തിന്റെ പാതയെ പിന്തുടരേണ്ടത്. അങ്ങനെ പോയേ പറ്റൂ. അതിനിടയിൽ പെടഞ്ഞു വീഴുന്നവരെ പറ്റി ഞാൻ ചിന്തിക്കില്ല. തലച്ചോറ് കൊണ്ട് നേടിയ കുറച്ച് മണ്ണാണിപ്പോ പ്രശ്നം. അത് വിറ്റു തുളച്ചിരുന്നെങ്കിൽ ഈ ചക്രവ്യൂഹത്തിൽ നിന്ന് പുറത്തു കിടക്കായിരുന്നു. എനിക്ക് ആകെ തല വെരുക്കുന്നു. എവിടെ ഒരു അടുക്കളക്കാരിയായിട്ടെങ്കിലും കഴിയാൻ പറ്റുമോ എന്തോ. നന്ദൻ പഴയതൊക്കെ ഓർത്തെടുത്താൽ അത് ബുദ്ധിമുട്ടാ. അതുകൊണ്ടാ അവനെ അങ്ങ് അവസാനിപ്പിക്കാൻ പറഞ്ഞത്. രാഖയെ ഞാൻ ഫിനിഷ് ചെയ്തു. നന്ദനും തീർന്നാ പിന്നെ ജോസ് രോഹിണി വിവാഹം കഴിച്ചതുകൊണ്ട് അവൾ ഇനി ഇവിടെ സ്ഥിരമായി താമസിക്കാൻ പറ്റില്ല. നിനക്ക് സ്വാതന്ത്ര്യമുള്ള വീട്ടിൽ നിനക്ക് എത്ര കാലം വേണമെങ്കിലും കഴിയാം. സന്തോഷത്തോടെ സുഖത്തോടെ. നിലനിൽപ്പിന്റെ പ്രശ്നം വരുമ്പോ ആരുടെയും മുഖം നോക്കരുത്, ബന്ധങ്ങൾ നോക്കരുത്, കർമ്മം ചെയ്യണം. ഒരുത്തന്റെ ചിതയാണ് പരിഹാരമെങ്കിൽ അവനെ കത്തിക്കണം. ഒരുത്തന്റെ ചിതയാണ് പരിഹാരമെങ്കിൽ അവനെ കത്തിക്കണം. നമുക്കെല്ലാം ചതി പറ്റും മോളെ. അച്ഛനല്ല ശരി, അമ്മയാ. മുത്തശ്ശി സത്യവും പറഞ്ഞ് മോളുടെ അച്ഛൻ നല്ലവനല്ല. അമ്മ പറഞ്ഞതൊക്കെ ശരി. അല്ല മുത്തശ്ശി, കള്ളം പറയാ. എന്റെ അച്ഛനാ നല്ലത്, അമ്മ കൊള്ളത്തില്ല. എന്താ മുത്തശ്ശിയായിട്ടൊരു സംസാരം? എന്തോ കാര്യമായ പ്രശ്നമുണ്ടല്ലോ. കുഞ്ഞിന്റെ മനസ്സിൽ പലതും കുത്തിവെച്ചിരിക്കല്ലേ, അതെടുത്ത് കളയാൻ നോക്കിയതാ. അമ്മയുടെ മനസ്സിലാരോ വിഷം കയറ്റിയെന്ന് തോന്നുന്നല്ലോ. വിഷം കയറ്റിയത് ആരാന്നൊക്കെ തിരിച്ചറിഞ്ഞോണ്ടിരിക്കുക. മനസ്സിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ അമ്മ തുറന്നു പറയണം. നിന്റെ കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ ആഗ്രഹമുണ്ടടാ. ഞാൻ അങ്ങനെ ചെയ്താ നീ രക്ഷപ്പെടും. അങ്ങനെ രക്ഷപ്പെട്ടു പോയിക്കൂടെ. നീ എന്താമേ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല. പലരും പലതും പറയും, അമ്മ അതൊന്നും വിശ്വസിക്കരുത്, കേട്ടതെല്ലാം സത്യമാണെന്ന് കരുതരുത്. ഞാൻ അങ്ങനെയൊന്നും കരുതിയിട്ടില്ല. നമ്മൾ പറയുന്നതും പ്രവർത്തിക്കുന്നതും ഒക്കെ സത്യമാണെന്ന് നമുക്കൊരു തോന്നലുണ്ടായാൽ മതി, ദൈവത്തിനത് ബോധ്യപ്പെട്ടാൽ മതി.
എന്താ മോളെ മുത്തശ്ശി പറഞ്ഞെ? അച്ഛൻ കൊള്ളില്ല എന്ന് അമ്മ നല്ലതാണെന്ന് പറഞ്ഞു. എന്താ മുത്തശ്ശി അങ്ങനെ പറഞ്ഞേ? അത് മുത്തശ്ശി ആരോ എന്തോ പറഞ്ഞു വിശ്വസിപ്പിച്ചു. അമ്മയെ വേറൊരുത്തൻ കല്യാണം കഴിച്ചല്ലോ. ഇനി അച്ഛനെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടിട്ട് അവനെ കൊണ്ടുവരാനായിരിക്കും മുത്തശ്ശിയുടെ ശ്രമം. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും മോൾ അച്ഛനെ വെറുക്കരുത്. ഇല്ല, അച്ഛൻ എന്റെ അടുത്തുനിന്ന് പോവാതെ എന്നാ മാത്രം മതി. ഉമ്മ ഇല്ല മോളെ, പോവില്ല, ഒരിക്കലും പോവില്ല. എല്ലാവരും സത്യങ്ങൾ മനസ്സിലാക്കി ഒന്നിച്ചാലും നഷ്ടപ്പെട്ടതൊന്നും തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. ആ ദുഷ്ടൻ എന്നെ അതിനു വേണ്ടി കുറെ പ്രേരിപ്പിച്ചെങ്കിലും അമ്മ ഞാൻ സത്യമായിട്ട് ഒന്നും ചെയ്തിട്ടില്ല. നിനക്കൊരു കുഞ്ഞു ജനിക്കട്ടെ, അത് ജനിച്ചു കഴിയുമ്പോ അച്ഛാന്ന് വിളിക്കാൻ ആളില്ലാണ്ടായി തീരട്ടെ.